പാരായണമോ ഭഗവത്ഗീത പാരായണമോ ഗീതാ പ്രവചനമോ തൊഴിലാക്കി പണം സ്വീകരിക്കരുത്. കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടാൻ ഒരു ഗുരുവിന്റെ ഉപദേശം സ്വീകരിക്കുക. അതെ, നല്ല പോയിന്റ് ആണ്, നല്ല പോയിന്റ് തന്നെയാണ്. ഹരേ കൃഷ്ണ. ഒരു 4-5 എഴുതിയാൽ മതിയാവൂലേ? അടിസ്ഥാന തത്വങ്ങൾ ഇത് 4 4 പറഞ്ഞാൽ അതെ അതെ അതെ. എന്താ പ്രഭു 10 പഠിക്കാൻ പറഞ്ഞു. 10 പഠിക്കണം. എത്ര പോയിന്റ് എഴുതണ്ടെന്ന് മാതാജി പറയും ക്വസ്റ്റ്യനില്. അതെ അതെ, നോക്കിയിട്ട് ചോദിക്കല്ലേ. അതുകൊണ്ട് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലാസ് അല്ലേ പറഞ്ഞിരിക്കുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് അധ്യായം 14-ാമത്തെ അധ്യായം എടുക്കാം. ഹരേ കൃഷ്ണ മാതാജി. 14-ാമത്തെ അധ്യായം ഏതിലാ വരുന്നത്? ഏത് ഭക്തിയാണ് വരുന്നത് അവിടെ? കൃഷ്ണ മാതാജി. 13 എടുത്തിട്ടില്ല. ഏത്? 14 14-ാമത്തെ അധ്യായം ഏത്? 13-ാമത്തെ എടുത്തിട്ടില്ല മാതാജി. സാമാന്യ ഭക്തി, സാധനാഭക്തി മാതാജി. സാധനാഭക്തി അല്ലെ? സാധനാഭക്തിയിൽ അതായത് 14 അധ്യായം വരെ 16 അധ്യായം വരെ സാധനാഭക്തിയാണ്. അതിൽ 14 അധ്യായം വരെ വൈദി സാധനാഭക്തിയും 15ഉം 16ഉം രാഗാനുഗ സാധനാഭക്തിയും. കേട്ടോ? അപ്പൊ 14-ാമത്തെ അധ്യായം വരെ വൈദി സാധനാഭക്തി, 15, 16 രാഗാനുഗ സാധനാഭക്തി. അപ്പൊ ഇവിടെ 14-ാമത്തെ അധ്യായം വരെയാണ് ഏത് പറയുന്നത്? സാധനാഭക്തിയില് വൈദി സാധനാഭക്തി പറയുന്നത്. അപ്പൊ വൈദി സാധനാഭക്തി നമ്മൾ പഠിച്ചതാണ് അല്ലെ? അധ്യായം 13 എടുത്തിട്ടില്ല, പറഞ്ഞില്ല. 13 വരെ 13 വരെ എടുത്തതാ. 13 വരെ അടുത്തതാണ്. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്പൊ അധ്യായം 14 ഫസ്റ്റ് പറഞ്ഞത് ജ്ഞാനവും ത്യാഗവും. അപ്പൊ പറയുന്നത് കൃഷ്ണാവബോധത്തിൽ ഒരു തുടക്കം കിട്ടാൻ സഹായകമായ ജ്ഞാനവും ത്യാഗവും ഒക്കെ കൊള്ളാമെങ്കിലും ആത്യന്തികമായി അവയും നിരാകരിക്കപ്പെടും. കാരണം ഒരു സെക്കൻഡ്. വേറെ തന്നെ ഹെഡിങ് കൊടുത്തിട്ടുണ്ടോ? ജ്ഞാനവും ത്യാഗവും. വ്യക്തിപരമായ യോഗ്യതകൾ. മാതാജി അതല്ലേ ഹെഡിങ്? അതെ അതെ, വ്യക്തിപരമായ യോഗ്യതകൾ എന്നല്ലേ ഹെഡിങ്? അതെ. ഹരേ കൃഷ്ണ. അതായത് ജ്ഞാനവും ത്യാഗവും, അതാണ് അവിടെ ജ്ഞാനവും ത്യാഗവും. അതെ, അങ്ങനെ ഹെഡിങ് കൊടുത്തിട്ടല്ലോ. ഇതിന്റെ താഴെയുള്ളതല്ലേ ഭക്തി സേവനത്തിലേക്ക് എന്നല്ലേ തുടങ്ങുന്നത്?
അതെ അല്ല ബുക്ക് അങ്ങനെയല്ലേ നിങ്ങളതും? അതെ അതെ ആ നാളത്തെ ചാപ്റ്റർ അവിടെ കാണുന്നതെന്ന് പറഞ്ഞു. ജ്ഞാനവും ത്യാഗവും ആവശ്യഘടകങ്ങളാണെന്ന് ചില പണ്ഡിതന്മാർ പറയുന്നത്. ഭഗവാനെ ഹരേ കൃഷ്ണ മാതാജി. ഈ പുസ്തകം ഇല്ലാത്തവർക്കുണ്ടല്ലോ ഈ പേജൊക്കെ ഒന്ന് ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറഞ്ഞത് ജ്ഞാനവും ത്യാഗവും, അതായത് കൃഷ്ണാവബോധത്തിലെ ഒരു തുടക്കം കിട്ടാനായിട്ട് സഹായകമായിട്ടുള്ള, നമുക്ക് ജ്ഞാനം ആവശ്യമാണ്, അവിടെ ത്യാഗവും ആവശ്യമാണ് കൃഷ്ണാവബോധത്തില്. രണ്ടും കൊള്ളാമെങ്കിലും ആത്യന്തികമായിട്ട് അവയും നിരാകരിക്കപ്പെടുന്ന പറയണത്. അപ്പൊ നമുക്ക് കൂടുതൽ മുന്നോട്ട് പോകുമ്പോ എന്താണ്, അതും നമുക്ക് വേണ്ട. കാരണം ഭക്തിരസേവനം മനോഭാവത്തെയും സേവനത്തിനുമുള്ള ആഗ്രഹത്തെയും അല്ലാതെ മറ്റൊന്നിനെയും ആശ്രയിച്ചല്ല നിൽക്കുന്നത്. അപ്പൊ ഭക്തിരസേവനം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനോഭാവവും സേവനത്തിനുള്ള ആഗ്രഹത്തെയാണ്, അതായത് ആത്മാർത്ഥതയാണ് നമുക്ക് ഇവിടെ ആവശ്യം, കൃഷ്ണാവബോധത്തിൽ ആവശ്യം. ഭക്തിയുടെ സേവനം ചെയ്യണമെങ്കിൽ നമുക്ക് അവിടെ എന്ത് മാത്രമേ ആവശ്യമുള്ള ശരിക്കും കൃഷ്ണാവബോധത്തില്? നമുക്ക് ആത്മാർത്ഥത മാത്രമാണ് ഇതിൽ ആവശ്യം. ബാക്കി ഈ ജ്ഞാനവും ത്യാഗവും ഒന്നും നമുക്ക് എന്താണ്, ഒക്കെ നിരാകരിക്കപ്പെടുന്ന പറഞ്ഞു. അപ്പൊ അവിടെ എന്ത് മാത്രമേ ആവശ്യമുള്ളൂ? ആത്മാർത്ഥത മാത്രമാണ് ആവശ്യമുള്ളത്. മാനസിക അഭ്യൂഹങ്ങളും യോഗ പദ്ധതിക്ക് വേണ്ട കൃത്രിമമായ തപോനുഷ്ഠാനങ്ങളും ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തമാകാൻ സഹായകമായേക്കാം. പക്ഷേ അവ ഒപ്പം തന്നെ ഹൃദയത്തെ കൂടുതൽ കർക്കശമാക്കുന്നുണ്ട്. ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക് അത് അനുകൂലമല്ല. അപ്പൊ മാനസികമായ അഭ്യൂഹങ്ങള്, യോഗ പദ്ധതിക്ക് വേണ്ട കൃത്രിമമായ തപോനുഷ്ഠാനങ്ങള്, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാകാനായിട്ട് ഇതൊക്കെ നമ്മളെ സഹായിക്കും. ഒപ്പം തന്നെ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മുടെ ഹൃദയം കൂടുതൽ കർക്കശമാവുകയും ചെയ്യും. പക്ഷെ ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്കാണെങ്കിലോ ഇതും അനുകൂലമല്ല എന്ന് പറയുന്നത്. അപ്പൊ ഇതൊന്നും ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക് അനുകൂലമല്ല. വൈദിക ജ്ഞാനം എന്നാല് ഭഗവാനെ അറിയുക എന്നതാണ്. അദ്ദേഹത്തിന്റെ രാജ്യത്തിൽ പ്രവേശിക്കാനുള്ള മാർഗം ഭക്തിയുടെ സേവനം. അപ്പൊ വൈദിക ജ്ഞാനം നമുക്കറിയാം, ഭഗവാനെ കുറിച്ച് അറിയാം. അപ്പൊ അദ്ദേഹത്തിന്റെ ആ രാജ്യത്തേക്ക്, അതായത് ഭഗവാനിലേക്ക് പ്രവേശിക്കാനുള്ള മാർഗം എന്താണ്? ഭക്തിയുടെ സേവനമാണ്. പ്രവേശിക്കാനുള്ള, ഭഗവാന്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള മാർഗം എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനം. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. വേറെ ഒരു വഴിയും നമുക്കില്ല ഭക്തിയുടെ സേവനം ചെയ്യാതെ. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 20-ാം അധ്യായം 31-ാം ശ്ലോകത്തില് ഭഗവാൻ കൃഷ്ണൻ പറയുന്നത്, ഉദ്ധവരെ, എന്റെ സേവനം ഗൗരവമായി എടുക്കുന്നവർക്ക് ദാർശനിക അഭ്യൂഹങ്ങളോ കൃത്രിമമായ ത്യാഗമോ ഒരു തരത്തിലും ഗുണം ചെയ്യില്ല. എന്റെ ഭക്തനായി തീരുന്നതോടെ ഭൗതിക സുഖങ്ങളുടെ ത്യാഗം കൊണ്ടുണ്ടാകുന്ന ഫലം താനെ കൈവന്നുകൊള്ളും. പരമസത്യം എന്തെന്നറിയാൻ വേണ്ട ജ്ഞാനവും അതോടെ സംജാതമാകും. ഭക്തിയുടെ സേവനത്തിന്റെ പരീക്ഷണം അതാണ്. ഭക്തൻ ഒരിക്കലും ഇരുട്ടിൽ തപ്പേണ്ടി വരില്ല.
കാരണം അവന്റെ ഉള്ളിൽ ഭഗവാൻ പ്രകാശം പരത്തും. അപ്പൊ ഭാഗവതത്തിൽ പറയുന്നത്, ഉദ്ധവരോട് ഭഗവാൻ പറയുന്നതാണ്, ഭഗവാന്റെ സേവനം ഗൗരവമായിട്ട് എടുക്കുന്നവർക്ക് ദാർശനികമായിട്ടുള്ള അഭ്യൂഹങ്ങളോ കൃത്രിമമായ ത്യാഗമോ ഒന്നും ഒരിക്കലും ഗുണം ചെയ്യില്ല. കാരണം ഭഗവാന്റെ ഭക്തനായി തീർന്നു കഴിഞ്ഞാല് ഈ പറഞ്ഞ ഭൗതികമായ സുഖങ്ങളുടെ ത്യാഗം കൊണ്ടുണ്ടാകുന്ന ഫലം തന്നെത്താനെ കൈവരിക്കാൻ, നമ്മളെ ഭൗതികമായിട്ടുള്ള സുഖവും ഐശ്വര്യവും എല്ലാം തന്നെത്താനെ കൈവരിക്കാനായിട്ട് സാധിക്കും. കാരണം എന്താണ്, ആ ഭക്തൻ ഒരിക്കലും പിന്നെ അവിടെ എന്തുണ്ടാവുന്നില്ല, ഇരുട്ടുണ്ടാകുന്നില്ല. കാരണം ഭഗവാന്റെ സേവനം ചെയ്യുക, ഭക്തിയുടെ സേവനം ചെയ്യുക, അല്ലെങ്കിൽ ഭക്തനായി തീർന്നാൽ ആ ഭക്തന് വേണ്ട എല്ലാ കാര്യങ്ങളും ആര് തന്നെ ചെയ്യും? ഭഗവാൻ തന്നെ ചെയ്യും. അപ്പൊ ഭഗവാൻ തന്നെ ആ ഭക്തന്റെ ഉള്ളിൽ എന്ത് കൊടുക്കും? പ്രകാശം പരത്തും. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 20-ാം അധ്യായം 32-33 ശ്ലോകത്തിൽ പറയുന്നത്, എന്റെ ഭക്തന്മാർക്ക് എനിക്ക് ഭക്തിയുടെ സേവനം നടത്തുന്നതിൽ കവിഞ്ഞ് ഒന്നും വേണ്ട. അപ്പൊ ഭക്തന്മാർക്ക് എന്താണ് ആഗ്രഹം? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം മാത്രമേ ഭക്തന്മാർക്ക് വേണ്ടൂ. ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുക എന്നതുപോലെയുള്ള ഭൗതിക ലാഭമോ വൈകുണ്ഠ ലോകപ്രാപ്തിയോ അതുപോലുള്ള ആത്മീയ ലാഭമോ ഭക്തന് ആഗ്രഹിക്കില്ല. ഭക്തൻ എന്തുമാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ? ഭഗവാന്റെ അഹേതുകമായ കാരുണ്യം വഴി ഈ എല്ലാ ആഗ്രഹങ്ങളും, ഇതൊക്കെ ഭക്തന് തന്നെത്താനെ കിട്ടും, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് കിട്ടും. പക്ഷെ ഭക്തൻ എന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവാന് സേവനം ചെയ്യാൻ മാത്രമാണ് ഭക്തൻ ആഗ്രഹിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭക്തൻ ആയാൽ തന്നെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് വന്നു ചേരും. പക്ഷെ ഭക്തൻ ആഗ്രഹിക്കുന്നത് എപ്പോഴും എന്ത് തന്നെയാണ്? ഭഗവാന്റെ സേവനം ചെയ്യാൻ മാത്രം. യഥാർത്ഥത്തിൽ കൃഷ്ണാവബോധം ഭക്തിയുടെ സേവനം തന്നെ മാത്രമാണ് ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്കുള്ള മാർഗം. അപ്പൊ ഭക്തിയുടെ സേവനം തന്നെ ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്കുള്ള മാർഗം എന്ത് തന്നെയാണ്? ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളത്, ഭഗവാന് സേവനം ചെയ്യാം. ഭക്തിയുടെ സേവനം സ്വയംഭൂവാണ്, കാര്യവും കാരണവും അത് തന്നെയാണ്. അപ്പൊ നമ്മ ഒരു കാര്യം ചെയ്യാൻ പോകുന്നതും കാരണമാകുന്നതും എന്ത് തന്നെയാണ്? ഭക്തിയുടെ സേവനം തന്നെയാണ്. അപ്പൊ കാര്യവും കാരണവും രണ്ടും എന്ത് തന്നെയാണ്? ഭക്തിയുടെ സേവനം. അതായത് സ്വയംഭൂവാണത്. എല്ലാത്തിനും കാര്യവും കാരണവും രണ്ടും എന്ത് തന്നെയാണ്? ഭക്തിയുടെ സേവനം. അത് സ്വയംഭൂവാണ്. അത് പ്രത്യേകിച്ച് ഉണ്ടായതല്ല, അത് സ്വയം തന്നെത്താനെ വരുന്നതാണ്. നമ്മള് അവിടേക്ക് എന്തുമാത്രം നമുക്ക് ആവശ്യമുള്ളൂ? ആത്മാർത്ഥത. ആരും പറഞ്ഞു ചെയ്യേണ്ടതല്ല, നമുക്കത് തന്നെത്താനെ നമുക്ക് അവസരം കിട്ടുമ്പോ, അല്ലെങ്കിൽ നമ്മള് തന്നെത്താനെ ചെയ്യേണ്ടതാണ് എന്ത്? ഭക്തിയുടെ സേവനം. അത് സ്വയംഭൂവാണെന്നാ പറയുന്നത്. ചെയ്യാനുള്ള അവസരം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? പ്രാർത്ഥിക്കേണ്ടത്. യുക്ത വൈരാഗ്യവും ഫൽഗു വൈരാഗ്യം, ഈ രണ്ട് തരത്തിലുള്ള വൈരാഗ്യത്തെ കുറിച്ച് പറയാണ്. അതായത് വൈരാഗ്യം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ഭൗതികമായിട്ടുള്ള കാര്യം ആസക്തി ഇല്ലാതിരിക്കുന്നതാണ് എന്ത്? നമുക്ക് ഭൗതികമായിട്ടുള്ള എന്നാ നമുക്ക് മാറി നിൽക്കാം, അല്ലെ, വിട്ടു നിൽക്കാം. അതിനെ വൈരാഗ്യം എന്ന് പറയല്ലേ. നമുക്ക് വൈരാഗ്യം എന്ന് വെച്ചാൽ എന്താ പറയുക? നമ്മള് ഒരു മീനിങ് പറഞ്ഞിട്ടുണ്ടല്ലോ വൈരാഗ്യത്തിന്, ഓർമ്മയുണ്ടോ? അല്ല, ഒരു പറഞ്ഞു നോക്കാം നമുക്ക്, എനിക്ക് ഓർമ്മ വരുന്നില്ല. അതെ, യുക്ത വൈരാഗ്യവും ഫൽഗു വൈരാഗ്യം. അതായത് ഭൗതികമായ സുഖാനുഭൂതിക്ക് വേണ്ടിയുള്ള ആസക്തി ഒരിക്കലും അംഗീകരിക്കരുതെന്ന്. അതായത് ഭൗതികമായിട്ടുള്ള ഭൗതികമായ സുഖാനുഭൂതിക്ക് വേണ്ടിയുള്ള ആസക്തി ഒരിക്കലും അംഗീകരിക്കരുതെന്നും കൃഷ്ണനുമായി ബന്ധപ്പെട്ട എല്ലാ സുഖങ്ങളും കൈക്കൊള്ളണമെന്നുമാണ് രൂപഗോസ്വാമിയുടെ നിർദ്ദേശം. ഇപ്പൊ രൂപഗോസ്വാമി പറയുന്നത്, ഭൗതികമായിട്ടുള്ള സുഖാനുഭൂതി ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ആസക്തി, അതായത് നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള ആസക്തി നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല എന്നും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സുഖങ്ങളും കൈക്കൊള്ളേം വേണം. അതാണ് ആര് പറയുന്നത്? രൂപഗോസ്വാമി പറയുന്നത്. അതായത് യുക്ത വൈരാഗ്യവും ഫൽഗു വൈരാഗ്യം എന്താണെന്ന് പറയാണ്. ഇത് രണ്ട് തരത്തിലാണ് പറയുന്നത്. യുക്ത വൈരാഗ്യം ഫൽഗു വൈരാഗ്യം, രണ്ട് തരത്തിലുള്ള വൈരാഗ്യങ്ങൾ. ഒന്ന് യുക്ത വൈരാഗ്യം, രണ്ടാമത്തെ ഫൽഗു വൈരാഗ്യം. യുക്ത വൈരാഗ്യം എന്ന് വെച്ചാല് നമ്മളെല്ലാം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു? നമ്മൾ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും ഭഗവാന് ബന്ധപ്പെടുത്തിയിട്ട് ഭഗവാന് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണ്, നമ്മളെല്ലാം സ്വീകരിക്കുകയാണെങ്കിൽ അത് നമുക്ക് എന്ത് പറയാം? യുക്ത വൈരാഗ്യം എന്നറിയാം. അതായത് ഭഗവാന്റെ വസ്തുക്കള് ഭഗവാന് വേണ്ടി തന്നെ ഉപയോഗിക്കുക, അതിനെ നമുക്ക് എന്ത് പറയാം? യുക്ത വൈരാഗ്യം എന്ന്. അപ്പൊ നമ്മളൊരു വീടുണ്ടാക്കി, ആ വീട്ടില് വലിയൊരു അമ്പലം ഉണ്ടാക്കി, അവിടെ ഭഗവാനെ ആരാധിക്കാണ്. അതിനുവേണ്ടി നമ്മൾ അവിടെ താമസിക്കുന്നു, ഭഗവാന് പ്രസാദം ഉണ്ടാക്കി കൊടുക്കുന്നു, ഒക്കെ ചെയ്യണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യണത്? ഈ ഭൗതിക പ്രപഞ്ചത്തിന് കിട്ടിയ മണ്ണും എല്ലാം ഉപയോഗിച്ച് നമ്മളൊരു വീടുണ്ടാക്കി. നമ്മളെ സന്തോഷത്തിനല്ല ഉണ്ടാക്കിയത്, ഭഗവാൻ ആരാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയത്.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? എന്നും കുറെ പച്ചക്കറികളും ഇതൊക്കെ മേടിച്ചിട്ട് നമ്മൾ എന്നും നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അത് നമ്മളെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടല്ല, ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കും. എന്നിട്ട് നമ്മൾ അത് സ്വീകരിക്കും. അപ്പൊ നമ്മൾ അവിടെ എന്താണ് ചെയ്യുന്നത്? എല്ലാതും നമ്മൾ ചെയ്യുന്നു, പക്ഷെ നമ്മൾ അത് ആരുടെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്? ഭഗവാന്റെ സേവനത്തിന്. നമ്മളെ കയ്യിലുള്ള മൊബൈൽ ഫോൺ നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്, ക്ലാസ് കേൾക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പൊ അതെന്താണ്? അതാണ് യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. അതായത് എല്ലാ വസ്തുക്കളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക, അതാണ് യുക്തവൈരാഗ്യം. മനസ്സിലായോ യുക്തവൈരാഗ്യം എന്താണെന്ന്? മനസ്സിലായി. അതായത് എല്ലാ വസ്തുക്കളും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഭൗതിക ലോകത്തിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വസ്തുക്കളും നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ അതാണ് യുക്തവൈരാഗ്യം. ഫൽഗു വൈരാഗ്യം എന്ന് വെച്ചാല് ഒന്നും വേണ്ടാന്ന് വെച്ചിട്ട്, ഇപ്പൊ ഭക്തിയെ കുറിച്ച് നമ്മോട് പറയുന്നത് അല്ലെ, ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, നമ്മൾ ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതായത് നമ്മൾ ഭക്തി ചെയ്യുന്നവരാണ്, ഭക്തന്മാരാണ്, നമ്മൾ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല, നമ്മൾ രുചികരമായ ഭക്ഷണം ഉണ്ടാക്കാൻ പാടില്ല, കാരണം നമ്മളെ ഇന്ദ്രിയ സംതൃപ്തി നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അപ്പൊ അതൊന്നും പാടില്ല, നമ്മൾ ഒരു വീട് വെക്കാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് വിചാരിക്കുന്നത്. അതായത് ഒന്നും വേണ്ടാന്ന് പറയുന്നതാണ് എന്ത്? ഫൽഗു വൈരാഗ്യം. യുക്തവൈരാഗ്യം എന്ന് വെച്ചാൽ എല്ലാം ഉപയോഗിക്കുന്നു, നമ്മൾ ആർക്ക് വേണ്ടിയിട്ട്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. യുക്തവൈരാഗ്യം ഒന്നും ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ അതിനെ ഫൽഗു വൈരാഗ്യം എന്ന് പറയാം. ഇവിടെ പറയുന്നുണ്ട്, ഉദാഹരണത്തിന് ഭക്ഷണം ആവശ്യമാണ്, കൃഷ്ണന്റെ തൃപ്തിക്കായി രുചികരമായ സാധനങ്ങൾ ഉണ്ടാക്കി കൃഷ്ണന് സമർപ്പിക്കുക, അപ്പോൾ അത് ത്യാഗമായി ഭവിക്കുന്നു. ഈ രുചികരമായ ഭക്ഷണ സാധനങ്ങൾ കൃഷ്ണന് സമർപ്പിക്കുന്നതിന് മുമ്പ് ഭക്ഷിക്കരുത്. ഈ പരിത്യാഗത്തിലൂടെ ഇന്ദ്രിയങ്ങളുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ കഴിയും. അപ്പൊ നമുക്ക് ഉദാഹരണം പറയുന്നതാണ് അല്ലെ, ഭക്ഷണം ആവശ്യമാണ്. അപ്പൊ നമ്മൾ കൃഷ്ണാവബോധത്തിലുള്ളവരാണ്, നമ്മൾ കുറെ ഭക്ഷണം കഴിക്കാൻ പാടില്ല, രുചികരമായ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കാതിരിക്കാതെ നമ്മൾ എന്താ ചെയ്യണത്? ഭഗവാന്റെ തൃപ്തിക്കായിട്ട് രുചികരമായിട്ടുള്ള സാധനങ്ങളൊക്കെ, ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉണ്ടാക്കി ഭഗവാന് സമർപ്പിച്ച് നമ്മൾ എന്ത് ചെയ്യും? അത് നമ്മള് ഭഗവാന്റെ കാരുണ്യം നമ്മൾ സ്വീകരിക്കും. അപ്പൊ അതെന്തായി? ത്യാഗമായി. ഈ രുചികരമായ ഭക്ഷണ സാധനങ്ങൾ ഭഗവാന് സമർപ്പിച്ചതിന് മുമ്പ് കഴിച്ചു കഴിഞ്ഞാൽ അതെന്തായി? അത് നമ്മൾ ചെയ്യുന്ന പാപായി. പക്ഷെ ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം നമ്മൾ ഭക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനും സാധിക്കും, പിന്നെ അതുപോലെ തന്നെ ഭഗവാനെ തൃപ്തിപ്പെടുത്താനും സാധിക്കും. അതാണ് എന്ത്? യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. ഇപ്പൊ ക്ലിയർ ആയോ യുക്തവൈരാഗ്യം? അപ്പൊ എല്ലാ വസ്തുക്കളും നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ സേവനത്തിന് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതാണ് യുക്തവൈരാഗ്യം. ഭൗതികമായതെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുന്ന വ്യക്തി, അതായത് നിർവ്യക്തികവാദികളാണ് ഫൽഗു വൈരാഗ്യത്തെ കുറിച്ച് പറയുന്നത്. നിർവ്യക്തികവാദികൾ കഠിനമായ തപോനുഷ്ഠാനങ്ങൾ നടത്തിയേക്കാം, എന്നാൽ ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം അവർക്ക് നഷ്ടമാകുന്നു. ഭക്തിയുടെ സേവനവുമായി ഒരു ബന്ധമില്ലാത്ത ഇത്തരം കൃത്രിമ പരിത്യാഗം ശീലിച്ചതിന്റെ ഫലമായി പതനം സംഭവിച്ച് വീണ്ടും ഭൗതിക മാലിന്യങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടു പോയ നിർവ്യക്തികവാദികൾ ധാരാളമാണ്. ഇതിന് കാരണം അവർ ഒരിക്കലും ഭഗവാന്റെ പാദങ്ങളിൽ അഭയം തേടാത്തതാണ്. അപ്പോൾ ഭൗതികമായിട്ടെല്ലാം ഒഴിവാക്കിയിട്ട് ഭൗതികമായതെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുന്ന നിർവ്യക്തികവാദികള് കഠിനമായിട്ടുള്ള തപോനുഷ്ഠാനങ്ങളൊക്കെ നടത്താം, എന്നിട്ട് എന്താ പറയണത്? ഇവിടെ ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം അവർക്ക് നഷ്ടപ്പെടും. അപ്പൊ അവര് എന്ത് ചെയ്യും? കഠിനമായ തപോനുഷ്ഠാനങ്ങളൊക്കെ നടത്തും നിർവ്യക്തികവാദികള്. പക്ഷെ അവർക്ക് എന്ത് കിട്ടില്ല? ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യാൻ അവസരം കിട്ടില്ല. അവരെന്ത് ചെയ്യുന്നുള്ളൂ? തപോനുഷ്ഠാനങ്ങളെ നടത്തുന്നുള്ളൂ. ഭക്തിയുടെ സേവനവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഇത്തരത്തിലുള്ള കൃത്രിമ പരിത്യാഗം ശീലിച്ചതിന്റെ ഫലമായിട്ട് അവർക്ക് എന്തും സംഭവിക്കാം? അവർക്ക് പതനവും സംഭവിക്കാം. അങ്ങനെയുള്ളത് കുറെ പേരുണ്ട് അങ്ങനെയുള്ളവര്. ഇതിന് കാരണം അവർക്ക് എന്താണ്? അവരൊരിക്കലും ഭഗവാന് സേവനം ചെയ്യണില്ല, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം തേടുന്നില്ല എന്നുള്ളതാണ് അതിന് കാരണം. യുദ്ധ സാമർഥ്യം മുഴുവൻ ഭക്തിയുടെ സേവനമായി ചെയ്യാൻ കൃഷ്ണൻ ഗീതയിൽ അർജുനൻ ഉപദേശിച്ചു. കൃഷ്ണനോടോ കൃഷ്ണാവബോധത്തോടുള്ള ഇത്തരം മനോഭാവത്തോടെ നമുക്ക് എന്തും സ്വീകരിക്കാം. ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞില്ല, യുദ്ധ സാമർഥ്യം മുഴുവൻ ഭക്തിയുടെ സേവനമായിട്ട്, അതായത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട്, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ചെയ്യാൻ അർജുനനോട് പറഞ്ഞു. അപ്പൊ അവിടെ എന്താണ്? ശരിക്കും ആ കൃഷ്ണാവബോധത്തോടെ നമ്മുടെ ആ മനോഭാവം നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നത്. അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാണ്. അവിടെ ഭഗവത് സേവനത്തിന് ഉതകുന്ന യാതൊന്നും ഉപേക്ഷിച്ച് കളയരുത്. അപ്പൊ നമുക്ക് എല്ലാതും എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവത് സേവനവുമായിട്ട് ബന്ധപ്പെടുത്താനായിട്ട് സാധിക്കും. ഭഗവത് സേവനത്തിന് ഉതകുന്ന ഒന്നും തന്നെ നമ്മൾ ഉപേക്ഷിച്ച് കളയാൻ പാടില്ല.
ഭക്തിയുടെ സേവനത്തിന്റെ ഒരു രഹസ്യം അതാണ്. കൃഷ്ണാവബോധവും ഭക്തിയുടെ സേവനവും വളർത്താൻ ഉതകുന്ന എന്തും സ്വീകരിക്കണം. അപ്പൊ കൃഷ്ണാവബോധം അതുപോലെ തന്നെ ഭക്തിയുടെ സേവനം വളർത്താൻ ഉതകുന്ന എന്തും നമ്മൾ എന്ത് ചെയ്യണം? സ്വീകരിക്കണം. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് ടൈപ്പ് റൈറ്റർ ഉപയോഗപ്രദമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അത് ഉപയോഗിക്കണം. മൊബൈൽ ഉപയോഗപ്രദമാണെങ്കിൽ നമ്മൾ മൊബൈൽ ഉപയോഗിക്കണം. കമ്പ്യൂട്ടർ ഉപയോഗപ്രദമാണെങ്കിൽ നമ്മൾ അത് ഉപയോഗിക്കണം. അങ്ങനെ എന്താണോ നമുക്ക് കൃഷ്ണാവബോധത്തിന്റെ വളർച്ചയ്ക്ക് സഹായിക്കാൻ സാധിക്കുന്നത് നമ്മൾ അതൊക്കെ ഉപയോഗിക്കണം. ഇങ്ങനെയാണ് മറ്റു യന്ത്രങ്ങളുടെ കാര്യവും. കൃഷ്ണന്റെ വസ്തുക്കൾ കൃഷ്ണന്റെ സേവനത്തിന് തന്നെ ഉപയോഗിക്കുക. ഭഗവാന്റെ വസ്തുക്കള് ഭഗവാന്റെ സേവനത്തിന് തന്നെ ഉപയോഗിക്കുക. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. ഇനി ആത്മീയാചാര്യൻ. ആത്മീയാചാര്യൻ എന്ന് വെച്ചാല് സത്യത്തിൽ കൃഷ്ണാവബോധം വളർത്തിക്കൊണ്ടുവരുന്ന ഭക്തന് തുടർന്നും ഭൗതിക സുഖാനുഭവങ്ങളുടെ ആസക്തി നിലനിൽക്കുന്നുവെങ്കിൽ ഉത്തമനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ നിർദ്ദേശമനുസരിച്ച് ചിട്ടയായ ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചാൽ ആ പ്രവണതയിൽ നിന്ന് താമസിയാതെ വിമുക്തനായി തീരും. അപ്പോ കൃഷ്ണാവബോധം നമുക്ക് എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമാണ്. കൃഷ്ണാവബോധം വളർത്തിക്കൊണ്ട് വരുമ്പോ നമുക്ക് എന്ത് വരും? ചില സമയത്ത് ഭൗതികമായിട്ടുള്ള സുഖ അനുഭവങ്ങളോടൊക്കെ ആസക്തി ഉണ്ടാവും. ചില സമയത്ത് ആസക്തി ഉണ്ടാവും, അതങ്ങനെ നിലനിൽക്കുന്നുണ്ടാവും. അങ്ങനെ ആവുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ചിട്ടയായിട്ട് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്തു പോകുകയാണെങ്കിൽ നമുക്ക് താമസിയാതെ നമുക്ക് അതിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. സ്വീകാര തിരസ്കാരങ്ങളെല്ലാം ഭക്തി തത്വങ്ങൾക്ക് അനുസൃതമായിരിക്കണം. ഇക്കാര്യത്തിൽ ഓരോരുത്തരും സ്വതന്ത്രമായി ചില ആശയങ്ങൾ നിർമ്മിച്ചെടുക്കാമെന്ന് കരുതണ്ട. അപ്പൊ അതിനാൽ കൃഷ്ണന്റെ പ്രത്യക്ഷ ആവിർഭാവമായ ആത്മീയാചാര്യൻ കൃഷ്ണന്റെ പേരിൽ ഭക്തന് വേണ്ട രീതിയിൽ നിർദ്ദേശങ്ങൾ നൽകിക്കൊള്ളു. അപ്പൊ ഈ സ്വീകാരവും തിരസ്കാരവും ഇതൊക്കെ എങ്ങനെയായിരിക്കണം? നമ്മളൊരു കാര്യം സ്വീകരിക്കുന്നതും തിരസ്കരിക്കുന്നതും ഭക്തി തത്വങ്ങൾക്ക് അനുസൃതമായിട്ടായിരിക്കണം. അല്ലാതെ നമുക്ക് ആർക്കും എന്ത് സാധിക്കില്ല? സ്വതന്ത്രമായിട്ട് നമുക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങള് അതല്ലെങ്കിൽ നമുക്ക് ആശയങ്ങൾ നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോ ഈ ആചാര്യൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ പ്രത്യക്ഷത്തിലുള്ള ഭഗവാന്റെ പ്രതിനിധിയാണ്, അല്ലെങ്കിൽ ഭഗവാൻ തന്നെയാണെന്നാ പറയുന്നത്. ആ ഭഗവാന്റെ പേരില് ആ നിർദ്ദേശങ്ങൾ എന്ത് ചെയ്യണം? ആത്മീയാചാര്യൻ നമുക്ക് നൽകും, നമ്മൾ അതനുസരിക്കുക. ഭഗവാന്റെ ആത്മീയാചാര്യൻ എന്ന് പറഞ്ഞാല് ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആ നിർദ്ദേശങ്ങൾ നൽകുന്നത് നമ്മൾ അനുസരിക്കുകയാണ് വേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? നമ്മളെ ഇത്തരത്തിലുള്ള ആ സുഖാനുഭവങ്ങളുടെ ആസക്തി അതൊക്കെ നമുക്ക് മാറാനായിട്ട്, അതിൽ നിന്നൊക്കെ മോചനം നേടാൻ നമുക്ക് സാധിക്കും. ധനഞ്ജയം കൊണ്ടോ അനുയായികളുടെ ആധിക്യത്തിലോ ആത്മീയാചാര്യൻ ഒരിക്കലും അഹങ്കരിക്കരുത്. യഥാർത്ഥ ആചാര്യൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഇനി ആചാര്യൻ എങ്ങനെയായിരിക്കണം? ആ ആചാര്യൻ കൂടുതൽ ധനം കൊണ്ടോ അല്ലെങ്കിൽ കുറെ ശിഷ്യന്മാരുണ്ട് എന്നുള്ള രീതിയിലോ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. ഒരിക്കലും ഒരു യഥാർത്ഥ ആചാര്യൻ അങ്ങനെ ചെയ്യുകയുമില്ല. ചിലപ്പോൾ ആരും അധികാരപ്പെടുത്താതെ തന്നെ ചിലരെന്ത് ചെയ്യും? സ്വന്തമായിട്ടൊരു ആചാര്യന്റെ നിലയിലേക്ക് വരും. അങ്ങനെയുള്ളവരെങ്ങനെയായിരിക്കും? ശിഷ്യസംഖ്യയുടെ ആധിക്യത്തിലും അളവറ്റ ധനത്തിലും മതിപറന്നു പോയി വരാം. അങ്ങനെ സ്വന്തമായിട്ട് വരുന്നവർ ചിലപ്പോ എങ്ങനെയാകാം? ഈ ശിഷ്യസംഖ്യയുടെ ആധിക്യത്തിൽ അല്ലെങ്കിൽ അളവറ്റ ധനത്തിലൊക്കെ മതിമറന്നു പോയെന്ന് വരാം. പക്ഷെ അങ്ങനെയുള്ളവർ ആരല്ല? ആചാര്യനല്ല എന്ന് പറയാണ്. ഇത്തരം കാര്യങ്ങളിൽ മതിമറന്നു പോയാൽ അയാൾ ഭക്തിയുടെ സേവനത്തിന് ഇളക്കം തട്ടും. അപ്പൊ അയാളുടെ അങ്ങനെ ചെയ്യുന്നവരുടെ ഭക്തിയുടെ സേവനത്തിന് ഇളക്കം തട്ടും. അതുകൊണ്ട് തന്നെ ആ ശിഷ്യ പരമ്പരയുടെ തത്വങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവനായിരിക്കും ആര്? ഒരു ആചാര്യൻ എന്ന് പറയുന്നത്. ഇനി സദ്ഗുണങ്ങൾ അഹിംസ, സത്യം, ബ്രഹ്മചര്യം മുതലായവ. കൃഷ്ണാവബോധമുള്ളയാൾ സ്വാഭാവികമായും പവിത്രീകരിക്കപ്പെട്ടതിനാൽ ചിന്തയിലോ പ്രവൃത്തിയിലോ മറ്റൊരു തരത്തിലുള്ള പവിത്രീകരണ കർമ്മങ്ങൾ അയാൾക്ക് ആവശ്യമില്ല. കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നതിനാൽ അയാൾ എല്ലാ സദ്ഗുണങ്ങളും നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കൃഷ്ണാവബോധമുള്ള വ്യക്തി സ്വാഭാവികമായിട്ടും എങ്ങനെയായിരിക്കും? പവിത്രീകരണം സംഭവിച്ച വ്യക്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ചിന്തയിലായാലും പ്രവൃത്തിയിലായാലും പ്രത്യേകം ഒരു പവിത്രീകരണ കർമ്മത്തിന്റെ ആവശ്യം ആർക്ക് വരുന്നില്ല? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് വരുന്നില്ല. ഭക്തൻ കൃഷ്ണാവബോധത്തിൽ വിശേഷിച്ചും പരിശീലനം തേടേണ്ട ആവശ്യമില്ല. കാരണം ഓട്ടോമാറ്റിക്കലി ആൾക്ക് എന്തുണ്ടാവും? ദൈവിക ഗുണങ്ങളെല്ലാം തന്നെത്താൻ ആ വ്യക്തിയിൽ വികസിച്ചു വരും. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ദൈവിക ഗുണങ്ങളെല്ലാം ആ വ്യക്തിയിൽ തന്നെത്താനെ കാണാൻ സാധിക്കും. ഉദാഹരണം പറയുന്നത്, ഇവിടെ ഒരു ഭക്തൻ സ്വഭാവേന എങ്ങനെയാണ്? അഹിംസാവാദിയാണ്. അതുകൊണ്ട് അഹിംസ വിശേഷ വിദ്യയായിട്ട് പരിശീലിക്കേണ്ട ആവശ്യമില്ല. ഒരു ഭക്തൻ എപ്പോഴും എങ്ങനെയാണ്? അഹിംസാവാദിയുമായിരിക്കും സസ്യാഹാരിയുമായിരിക്കും. സസ്യാഹാരിയുമായിരിക്കും അഹിംസാവാദിയുമായിരിക്കും ഒരു ഭക്തൻ. പക്ഷെ ഒരു അഹിംസാവാദിയോ അല്ലെങ്കിൽ ഒരു സസ്യാഹാരിയോ ആരായിരിക്കണം എന്നില്ല? ഒരു ഭക്തനായിരിക്കണം എന്നില്ല. അല്ലെ? ആലോചിച്ച് നോക്കിയേ. ഒരു ഭക്തൻ എപ്പോഴും ആരായിരിക്കും? സസ്യാഹാരം കഴിക്കുന്ന വ്യക്തിയായിരിക്കും, അഹിംസാവാദിയായിരിക്കും.
പക്ഷെ ഒരിക്കലും ഒരു സസ്യാഹാരം കഴിക്കുന്ന ഒരു വ്യക്തി അതല്ലെങ്കിൽ ഒരു അഹിംസാവാദി ഒരു ഭക്തനാവണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല. ഇല്ല അല്ലെ? അപ്പൊ ഭക്തനാവണം എന്ന് ഒരിക്കലും നിർബന്ധമില്ല. പക്ഷെ ഭക്തൻ എപ്പോഴും ആരായിരിക്കും? അഹിംസാവാദി ആയിരിക്കും. അതുപോലെ തന്നെ സസ്യാഹാരം കഴിക്കുന്ന വ്യക്തിയായിരിക്കും. പക്ഷെ സസ്യാഹാരം കഴിക്കുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഒരിക്കലും ആരാകില്ല? ഭക്തനാകില്ല. നാരദമുനിയുടെ ഉപദേശം കേട്ട ഒരു നായാട്ടുകാരൻ ഉത്തമ ഭക്തനായി തീർന്നപ്പോൾ ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ അയാൾ തയ്യാറായില്ല. അപ്പൊ നമ്മൾ മൃഗാരിയുടെ കഥ കേട്ടിട്ടുണ്ടാവും അല്ലെ? ആ നാരദ മഹർഷിയുടെ ഉപദേശം കൊണ്ട് അദ്ദേഹത്തിന് എന്താണ് ഉറുമ്പിനെ പോലും കൊല്ലാനായിട്ട് സാധിച്ചില്ല. അതായത് നടക്കുന്ന വഴിയിൽ ഉറുമ്പിനെ കാണുമ്പോ ചാടി ചാടിയാണ് അയാൾ നടക്കുക. നായാട്ടുകാരനായിരുന്നു. പക്ഷെ നാരദ മഹർഷിയുടെ ഉപദേശം കൊണ്ട് അയാൾ ആരായിട്ട് മാറി? ഒരു ഉത്തമ ഭക്തനായിട്ട് മാറി. ആ ഭക്തനായിട്ട് മാറിയപ്പോ അയാൾക്ക് എന്ത് സാധിച്ചില്ല? ഒരു ഉറുമ്പിനെ പോലും കൊല്ലാനായിട്ട് അയാളെ സാധിച്ചില്ല. കാരണം ആ ഭക്തനാകുമ്പോ ഈ തരത്തിലുള്ള ഗുണങ്ങൾ, ദൈവിക ഗുണങ്ങളൊക്കെ തന്നെത്താൻ അയാളിൽ രൂപം കൊള്ളാണ് ചെയ്യുന്നത്. നമ്മൾ ആരും പറഞ്ഞുണ്ടാക്കിയ ചെയ്യുന്നതല്ല, തന്നെത്താന് കൃഷ്ണാവബോധം പരിശീലിച്ചു കഴിഞ്ഞാൽ തന്നെത്താൻ ഈ ഗുണങ്ങള് വന്നു ചേരാണ് ചെയ്യുന്നത്. ശാരീരികമായ ശുദ്ധീകരണ പ്രവർത്തനം, അനുഷ്ഠാനങ്ങൾ, മനസമാധാനം, പ്രജ്ഞയുടെ പവിത്രീകരണം തുടങ്ങിയവയെല്ലാം ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് താനെ വെളിപ്പെടുമെന്ന് ശ്രീ രൂപഗോസ്വാമി ഉറപ്പിച്ചു പറയുന്നു. അപ്പോ ശാരീരികമായ ശുദ്ധീകരണ പ്രവർത്തനം, തപോനുഷ്ഠാനങ്ങള്, മനസമാധാനം, പ്രജ്ഞയുടെ പവിത്രീകരണം, ഇതൊക്കെ എന്തിൽ സാധിക്കും? ഒരു ഭക്തനായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തിക്ക് തന്നെത്താനെ ബൈ പ്രൊഡക്റ്റ് പോലെ വന്നു കിട്ടുന്നതാണ് ആര് പറയുന്നത്? ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. ഇതൊക്കെ ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ തന്നെത്താനെ വരുമെന്ന് രൂപഗോസ്വാമി ഉറപ്പിച്ചു പറയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് ആരായാൽ മതി? ഭക്തനായാൽ മതി. വേറെ നമുക്ക് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഭഗവാനെ മുറുക്കി പിടിക്കുക, ഭഗവാനെ ശരണാഗതി പ്രാപിക്കുക എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ഈ 9 തരം ഭക്തി സേവനം: ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അർച്ചനത്തിന് ക്ഷേത്രാരാധന, വന്ദനത്തിന് പ്രാർത്ഥന, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. നമുക്കറിയാം. ശ്രവണം പരീക്ഷിത് മഹാരാജാവ്, കീർത്തനം ശുകദേവ ഗോസ്വാമി, ഭഗവത് സ്മരണം പ്രഹ്ലാദൻ, പാദസേവനം ലക്ഷ്മി ദേവി, ക്ഷേത്രാരാധന പൃഥു മഹാരാജാവ്, പ്രാർത്ഥന അക്രൂരൻ, ദാസ്യം ഹനുമാൻ, സഖ്യം അർജുനൻ, ആത്മനിവേദനം മഹാബലി ചക്രവർത്തി. ഓരോരുത്തരും ആത്മസാക്ഷാത്കാരം നേടിയതാണ് ഈ 9 വിധത്തിലുള്ള ഓരോ ഈ ഭക്തിയിലൂടെ, നവവിധ ഭക്തിയിലെ ഒരു ശ്രവണത്തിലൂടെ പരീക്ഷിത്തും അങ്ങനെ ഓരോരുത്തർക്കും എന്ത് സാധിച്ചു? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിച്ചു. അപ്പൊ ഇതില് ഏതെങ്കിലും 1, 2, 3 വിധം അഥവാ 9 വിധത്തിലും ചെയ്താലും എന്ത് സാധിക്കും? ഉദ്ദിഷ്ട കാര്യം നേടാൻ സാധിക്കും. അപ്പൊ ഒന്നുകിൽ ഇത് 9ഉം ചെയ്യാം, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും 1, 2, 3 ചെയ്താലും നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ കാര്യം ലക്ഷ്യം നേടാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ 9നും ഒരുമിച്ച് പ്രാവർത്തികമാക്കിയതാണ് ആര്? അംബരീഷ് മഹാരാജാവ്. അദ്ദേഹം സുഖദേവ ഗോസ്വാമി പറയാണ്, അംബരീഷ് മഹാരാജാവ് കൃഷ്ണന്റെ പാദകമലങ്ങളെ മനസ്സിലുറപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കീർത്തിച്ചു. കൈകൾ കൊണ്ട് ക്ഷേത്രം കഴുകി വൃത്തിയാക്കി, കാതുകളെ കൊണ്ട് ഭഗവാന്റെ സർവാതിശയായ മഹാത്മ്യങ്ങൾ കേൾക്കാൻ നിയോഗിച്ചു. ഭഗവാന്റെ മനോഹരമായ രൂപം കാണാൻ കണ്ണുകൾ ഉപയോഗിച്ചു. ഭക്തന്മാരുമായിട്ട് ബന്ധം പുലർത്താൻ ശരീരവും, ഭഗവാന് അർപ്പിച്ച നിവേദ്യം രുചിക്കാൻ നാവും, ഇങ്ങനെ സകലവിധമായ ഭക്തിയുടെ സേവന രീതിയും ആര് പ്രാവർത്തികമാക്കി? അംബരീഷ് മഹാരാജാവ് പ്രാവർത്തികമാക്കി. ആദ്യത്തെ പൂർണ്ണമായ പ്രവൃത്തി കൊണ്ട് തന്നെ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് വിടുതി ലഭിക്കും. അപ്പൊ ആദ്യത്തെ നമ്മളെ ഈ ശ്രവണത്തിലൂടെ തന്നെ നമുക്ക് എന്ത് സാധിക്കും? ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. അതോടെ മുക്തി ഭക്തന്റെ ദാസയായിട്ട് മാറും. അപ്പൊ നമുക്ക് ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? മുക്തി കിട്ടും. ആ മുക്തി കിട്ടിക്കഴിഞ്ഞാൽ അതോടെ മുക്തി ആരായിട്ട് മാറാണ്? ഭക്തന്റെ ദാസിയായിട്ട് മാറാണ്. വില്ലമംഗല ഠാക്കൂർ പറയുന്നുണ്ട്, ഭഗവാന്റെ നേരെ കലർപ്പറ്റ ഭക്തി വളരുമ്പോ ഒരു ദാസിയെ പോലെ മുക്തി ഭക്തന്റെ പിറകെ നടക്കുന്നു. അപ്പൊ നമ്മള് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. ഭക്തി വളരുമ്പോ ഒരു ദാസിയായിട്ട് നമ്മുടെ ഭക്തന്റെ പിന്നാലെ ആരുണ്ടാവും? മുക്തി ഉണ്ടാകും എന്നാണ് ആര് പറയണത്? വില്ലമംഗലം ഠാക്കൂർ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാച്യാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗൗര പ്രമാനന്ദേ, ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് നമ്മുടെ ഇപ്പൊ ഈ 64 നിയാമക തത്വങ്ങൾ നമ്മൾ പഠിച്ചില്ലേ? അതില് നമ്മളിപ്പോ ഭഗവത്ഗീത തൊട്ട് നമ്മൾ പഠിക്കുന്നതാണ് വർണ്ണാശ്രമ വ്യവസ്ഥകൾ അല്ലെ? ഈ 64 തത്വങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ? വർണ്ണാശ്രമ വ്യവസ്ഥകളെ കുറിച്ച് വല്ലയിടത്തും പറയുന്നുണ്ടായിരുന്നോ? വർണ്ണാശ്രമ ധർമ്മം
അല്ലാതെ നമ്മൾ എപ്പോഴും പറയുന്നുണ്ടല്ലേ വർണ്ണാശ്രമ ധർമ്മം പാലിക്കണം, വർണ്ണാശ്രമ ധർമ്മം പാലിക്കണം എന്ന് പറയുന്നില്ലേ? പക്ഷെ ഈ 64 തത്വങ്ങളില് എന്ത് പറഞ്ഞിട്ടില്ല? വർണ്ണാശ്രമ ധർമ്മത്തെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഉണ്ടോ? പോയിന്റ് 64 എന്തുകൊണ്ടാണ് അത് പറയാത്തത്? ധർമ്മത്തെ കുറിച്ച് എന്തുകൊണ്ടാ പറയാത്തത്? ഗ്രന്ഥങ്ങളിലുള്ളതല്ലാത്തതാണ്. എന്ത്? ഗ്രന്ഥങ്ങളിലുള്ളതല്ലാത്തതാണ്. വർണ്ണാശ്രമ ധർമ്മങ്ങൾ നമ്മുടെ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നതല്ലേ? അല്ല ഇത് 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഒക്കെ നമ്മൾ വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുഷ്ഠിക്കണം എന്നല്ലേ പറയുന്നത് എപ്പോഴും? അതെ. എന്തുകൊണ്ടാണത്? ഇതെല്ലാം പാലിച്ചാൽ വർണ്ണാശ്രമ ധർമ്മങ്ങൾ ആകും. അതായിരിക്കും മാതാജി. ഇത് എല്ലാവർക്കും ചെയ്യാൻ നിയാമക തത്വങ്ങളും നമ്മൾ പാലിച്ചു കഴിഞ്ഞാല് നമ്മൾ വർണ്ണാശ്രമത്തിലെത്തും. അല്ല, ഞാൻ പറയാം. എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാൻ പറ്റണതായതുകൊണ്ട് 64 നിയാമക തത്വങ്ങൾ എന്ന് പറഞ്ഞാല് ആർക്ക് വേണ്ടിയിട്ടാ പറഞ്ഞിരിക്കുന്നത്? ഭക്തന്മാർക്ക് വേണ്ടിട്ട് അല്ലെ? 64 നിയാമക തത്വങ്ങൾ ആർക്കേ ചെയ്യാൻ പറ്റുള്ളൂ? ഭക്തന്മാർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ ഈ 64 തത്വങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല. കാരണം ഈ 64 തത്വങ്ങൾ ആർക്കാ ചെയ്യാൻ പറ്റുക? ഭക്തന്മാർക്കാണ് ഈ 64 തത്വങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ ഈ വർണ്ണാശ്രമ വ്യവസ്ഥ നമുക്ക് എന്തിനു തന്നിരിക്കുന്നത്? ഭക്തിയിലേക്ക് എത്തുന്നതിനുള്ള ഒരു മാർഗമാണ് എന്ത്? വർണ്ണാശ്രമ വ്യവസ്ഥ. വർണ്ണാശ്രമ വ്യവസ്ഥകൾ നമുക്ക് എന്തിനുള്ളതാണ്? 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും തന്നിരിക്കുന്നത് നമുക്ക് ഭക്തിയിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മളോട് ഭക്തിയിൽ വരാൻ പറഞ്ഞാൽ നമുക്ക് വരാൻ പറ്റില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളോട് പറയാണ് ഈ വർണ്ണത്തിലുള്ളവർ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അത് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്താണ് പതുക്കെ നമ്മൾ എവിടേക്ക് കടക്കുന്നത്? ഭക്തിയിലേക്ക് കടക്കുന്നത്. അപ്പൊ ഈ ഭക്തിയിലേക്ക് എത്താനുള്ള ഒരു മാർഗം മാത്രമാണ് എന്ത്? ഈ വർണ്ണാശ്രമ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അത് എന്തില് മറ്റേതെങ്ങനെയാണ്? ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ് അല്ലെ? ഭക്തിയിലേക്ക് എത്താനുള്ള മാർഗമാണ് ഇപ്പൊ വർണ്ണാശ്രമം എന്ന് പറയുന്നത്. പക്ഷെ ഈ 64 നിയാമക തത്വങ്ങൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്?